ഹൈ സ്റ്റുഡൻസിനെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന SSLC മാത്സ് റിവിഷനാണ്. ഒരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഏത് ക്വസ്റ്റ്യൻ ആയാലും ഇങ്ങനത്തെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടെക്നിക്ക് പഠിച്ചു വെച്ചിട്ട് അതിനനുസരിച്ച് നിങ്ങൾ എഴുതുക കേട്ടോ. അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, 2 consecutive ഓഡ് നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്തടുത്ത നമ്പേഴ്സ്. നമ്മൾ 1 കഴിഞ്ഞാൽ പിന്നെ 2, 3, 4 അങ്ങനെയുള്ള നമ്പേഴ്സ് ഇല്ലേ, അതിനെയാണ് നമ്മൾ കോൺസിക്യൂട്ടീവ് നമ്പർ. അത് തന്നെ ആവണമെന്നില്ല. ഇപ്പം 2, 4, 6, 8 അങ്ങനത്തെ നമ്പറിനെ നമ്മൾ കോൺസിക്യൂട്ടീവ് നമ്പർ എന്ന് പറയും. സീക്വൻസിൻ്റെ അടുത്തടുത്ത നമ്പർ. ഇഫ് ദ ഫസ്റ്റ് നമ്പർ ഇസ് എക്സ്, വാട്ട് ഈസ് ദ നെക്സ്റ്റ് നമ്പർ? അടുത്ത നമ്പർ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഫസ്റ്റ് നമ്പർ എക്സ് ആണെങ്കിൽ, അതുപോലെ ഓഡ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒറ്റ നമ്പറാണ്. ഒറ്റ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? 1, 3, 5, 7 അങ്ങനത്തെ നമ്പറിനെയാണ് നമ്മൾ ഓഡ് നമ്പേഴ്സ് എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നമ്പർ എക്സ് ആയിട്ട് എടുക്കുക. നമുക്ക് അറിയാത്ത കാര്യം എപ്പോഴും എക്സ് ആയിട്ട് എടുക്കുക. അപ്പോൾ വാട്ട് ഈസ് ദ നെക്സ്റ്റ് നമ്പർ? അപ്പോൾ ഏ ക്വസ്റ്റിൻ്റെ ആൻസർ അതാണ്, വാട്ട് ഈസ് ദ നെക്സ്റ്റ് നമ്പർ എന്ന്. നമ്മുടെ നമ്പർ എക്സ് ആണെങ്കിൽ, കണ്ട നമ്പർ ഞാനിപ്പോൾ എക്സ് എന്ന് എടുത്തു, എക്സ് ആണെങ്കിൽ അടുത്ത നമ്പർ, അടുത്ത നമ്പർ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് എക്സ് എന്നുള്ള നമ്പറിൻ്റെ കൂടെ ഇപ്പോൾ 1 ആണെന്ന് വിചാരിക്കും നമ്മുടെ നമ്പർ. അതിൻ്റെ കൂടെ 1 കൂട്ടിയാൽ 2 ആണ് കിട്ടുക. അതല്ല നമുക്ക് വേണ്ടത്, ഓഡ് നമ്പറാണ് വേണ്ടത്. ഓഡ് നമ്പർ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? 1-ൻ്റെ കൂടെ 2 ആണ് കൂട്ടേണ്ടത്, കണ്ടോ. 1-ൻ്റെ കൂടെ 2 ആണ് കൂട്ടേണ്ടത്. അപ്പോഴേ നമുക്ക് ഓഡ് നമ്പർ കിട്ടുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അതാണ്. അതുപോലെ 3 ഉണ്ട്, 3-ൻ്റെ കൂടെ 2 കൂട്ടുമ്പോഴാണ് 5 കിട്ടുന്നത്. അതായത് എക്സിൻ്റെ കൂടെ എന്ത് കൂട്ടണം? 2 കൂട്ടണം. എക്സിൻ്റെ കൂടെ 2 കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത്, നെക്സ്റ്റ് നമ്പർ കിട്ടുന്നത്. കണ്ടോ, നെക്സ്റ്റ് ഓഡ് നമ്പർ. ഇതാണ് നമുക്ക് ആവശ്യം. ഇതാണ് ആൻസർ കേട്ടോ. നെക്സ്റ്റ് ഓഡ്, നെക്സ്റ്റ് ഓഡ് നമ്പർ ഇതാണ്. അപ്പോൾ നെക്സ്റ്റ് ഓഡ് നമ്പർ കിട്ടാൻ വേണ്ടി നമ്മൾ എന്താണ്, എക്സ് പ്ലസ് 2 എന്നാണ് എടുക്കേണ്ടത്. കണ്ടോ, അപ്പോൾ നമ്മുടെ എ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിക്കഴിഞ്ഞു. കണ്ടോ, എ ക്വസ്റ്റ്യൻ നോക്കി, എ ക്വസ്റ്റിൻ്റെ ആൻസർ കിട്ടിക്കഴിഞ്ഞു. ഇനി എന്താണ് ബി ക്വസ്റ്റ്യനിൽ പറയുന്നത്? പ്രോഡക്റ്റ് ഓഫ് ദീസ് നമ്പേഴ്സ് ഈസ് 483. കണ്ടോ, പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മൾട്ടിപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഗുണിച്ച് കഴിഞ്ഞാൽ അതിന് ഈ 483 കിട്ടണമെന്ന് ഫോം ആൻ ഇക്വേഷൻ, ഈ ഒരു ഇക്വേഷൻ ഉണ്ടാക്കാനാണ് പറയുന്നത്. പ്രോഡക്റ്റ്, പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻഡു ചെയ്യുക. അതായത് നമുക്ക് 2 നമ്പേഴ്സ് ഇത് എങ്ങനെയുണ്ടെന്ന് വിചാരിക്കും. നമുക്ക് 2 നമ്പേഴ്സ് ഉണ്ട്. അതായത് നമ്മുടെ കയ്യിൽ എക്സ് ഉണ്ട്, പിന്നെ എന്താണ്, എക്സ് പ്ലസ് 2 ഉണ്ട്. അവർ പറഞ്ഞേക്കണത് ഈ 2 നമ്പറും കൂടെ മൾട്ടിപ്ലൈ ചെയ്താലും നമുക്ക് എന്ത് കിട്ടണം? 483 കിട്ടണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്? എക്സ് ഇൻറ്റു, കണ്ടോ, എക്സ് പ്ലസ് 2, കണ്ടോ, ഇങ്ങനെ ഈക്വൽ ടു 483 എന്ന് കിട്ടും, എടുക്കണം. അതായത് ഇപ്പോൾ ഇൻറ്റു ഞാൻ വെറുതെ ഇട്ടതാണ് ഇവിടെ, അതിൻ്റെ ആവശ്യമില്ല. ഈ ഇൻറ്റു ഇവിടെ ഇടേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണ് എഴുതേണ്ടത്, എക്സ് ബ്രാക്കറ്റിൽ എക്സ് പ്ലസ് 2 ഈക്വൽ ടു 483. കണ്ടോ, ഇങ്ങനെ എടുക്കണം. ഇതാണ് ബി ക്വസ്റ്റിൻ്റെ ആൻസർ. അപ്പം നിങ്ങളോട് ഓഡ് നമ്പർ ചോദിച്ചാൽ നിങ്ങൾ എപ്പോഴും 2 ആണ് കൂട്ടേണ്ടത് കേട്ടോ. ഈവൺ നമ്പർ ചോദിച്ചാൽ നിങ്ങൾ 1 ആണ് കൂട്ടേണ്ടത് എക്സിൻ്റെ കൂടെ, എക്സ് പ്ലസ് 1 എന്ന് എടുക്കണം. ഒറ്റ അത് നമ്മൾ ഊഹിച്ച് നമുക്ക് ആലോചിച്ചാൽ കിട്ടുന്ന കാര്യമുള്ളൂ. അപ്പോൾ എക്സ് ഇൻറ്റു എക്സ് പ്ലസ് 2 ഈക്വൽ ടു 483. അതാണ് ബി ക്വസ്റ്റിൻ്റെ ആൻസർ. ബി ക്വസ്റ്റ്യൻ മനസ്സിലായോ നിങ്ങൾക്ക്? ഓക്കെ, ബി ക്വസ്റ്റ്യൻ എന്താണ്? ദ പ്രോഡക്റ്റ് ഓഫ് ദീസ് നമ്പേഴ്സ്. പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുണിച്ചത് അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്തത്, അതാണ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞത്. അത് നമ്പേഴ്സിൻ്റെ 483 ആണെന്ന്. ഈസ് എന്ന് പറഞ്ഞാൽ അത് ഈക്വലിറ്റി ഇടണം. നമ്മൾ ഫോം ആൻ ഇക്വേഷൻ, ഒരു ഇക്വേഷൻ ഉണ്ടാക്കണം. കണ്ട, അവരുണ്ടാക്കിയേക്കണതാണ് ഇക്വേഷൻ. ഇനി ഇതിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് എഴുതാം. എങ്ങനെ എക്സ്പാൻഡ് ചെയ്യും നോക്ക്, എക്സ്പാൻഡ് എങ്ങനെ ചെയ്യും? എക്സിനെ, എക്സിനെ ഇത് മൾട്ടിപ്ലൈ ചെയ്യാം. എക്സ് ഇൻറ്റു എക്സ് എക്സ് സ്ക്വയർ പ്ലസ് 2x ഈക്വൽ ടു 483. കണ്ട, ഇങ്ങനെ എടുക്കണം. അപ്പോൾ 2-ാമത്തെ ഇക്വേഷൻ കിട്ടി. കണ്ട, അതായത് നമ്മൾക്ക് ഇതാണ് ആൻസർ കേട്ടോ. ബി ക്വസ്റ്റിൻ്റെ ആൻസർ ഇതാണ്. മനസ്സിലായില്ലേ? ഇനി അടുത്തത് നോക്കാം. ഇത് ഇങ്ങനത്തെ വരൂ കേട്ടോ, ഉറപ്പാണ്.
ഈ ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിച്ചു ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് സി ക്വസ്റ്റ്യൻ നോക്കാം. ഫൈൻഡ് ഓഡ് നമ്പേഴ്സ്. ഓഡ് നമ്പേഴ്സ് ഏതാണെന്ന്, ആഡിങ് വൺ ടു ബോത്ത് സൈഡ്, ആഡിങ് വൺ ടു ബോത്ത് സൈഡ് കണ്ട വൺ, ഫൈൻഡ് ദ ഓഡ് നമ്പേഴ്സ്. അടുത്തത് നമുക്ക് കാണേണ്ടത് ഓഡ് നമ്പേഴ്സ് ഏതൊക്കെയാണ്, ഓഡ് നമ്പേഴ്സ് കണ്ടുപിടിക്കണം കണ്ടാ. അതായത് ഈ എക്സിൻ്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിക്കണം, അതല്ലേ നമ്മുടെ ഓഡ് നമ്പർ എന്ന് പറഞ്ഞാൽ. അതായത് നമ്മുടെ ഓഡ് നമ്പർ എക്സ് ആണ്, എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി നമ്മുടെ ഈ ഇക്വേഷൻ ഉണ്ടല്ലോ, ഉണ്ടോ ഈ ഒരു ഇക്വേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ക്വാഡ്രാറ്റിക് ഇക്വേഷനാണ് കിട്ടിയിട്ടുള്ളത് കണ്ടാ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ നമുക്ക് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ വേറൊരു സൂത്രം നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോയെന്നറിയില്ല. ഇങ്ങനെയാണ്, അതായത് ഇതിനെ കംപ്ലീറ്റിംഗ് ദ സ്ക്വയർ മെത്തേഡ് എന്ന് പറയും. കംപ്ലീറ്റിംഗ് ദ സ്ക്വയർ പ്ലസ് ടു എക്സ്. ഇത് ലാസ്റ്റ് മൊമെൻറ്റ് പഠിക്കേണ്ടതല്ല, എന്നാലും നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പഠിച്ചു വെച്ചോ കണ്ട. കംപ്ലീറ്റിംഗ് ദ സ്ക്വയർ മെത്തേഡ് ഈക്വൽ ടു 483 പ്ലസ് 1 ആണ് കേട്ടോ. ഈ ഇവിടെ നമ്മൾ വൺ കൂട്ടി ഇവിടെയും വൺ ഇട്ട് കൊടുത്തു. അതായത് ഇതിനെ നമ്മളൊരു വേറൊരു ഫോമിലേക്ക് ആക്കണമാണ് ഈ കാണുന്നത്. നമ്മൾ നിർബന്ധമായിട്ട് അതിനെ വേറൊരു ഇക്വേഷനായിട്ട് കണ്ട എക്സ് ഇതിനെ എന്തെന്ന് വരുന്ന എക്സ് പ്ലസ് വൺ, എക്സ് പ്ലസ് വൺ ഹോൾ സ്ക്വയർ എന്ന് വരും. എക്സ് പ്ലസ് വൺ ഹോൾ സ്ക്വയർ കണ്ടോ, ഇങ്ങനെ വരും 484. ഫോർ എയ്റ്റി ത്രീ പ്ലസ് വൺ ചെയ്യുമ്പോഴാണ് കേട്ടോ 484 കിട്ടണത്. ഇനി ഞാൻ അടുത്ത പേജിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഈ സാധനം തന്നെ അടുത്ത പേജിൽ നമുക്ക് ചെയ്ത് നോക്കാം. ഇക്വേഷൻ ഫോം ചെയ്താലേ നിങ്ങൾക്ക് ലാസ്റ്റ് മൊമെൻറ്റ് പഠിക്കേണ്ടതല്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. എക്സ് പ്ലസ് വൺ ഹോൾ സ്ക്വയർ ഈക്വൽ ടു 484 കിട്ടി, ഇതല്ലേ കിട്ടിയത്. അപ്പോൾ എന്താണ് ഇതിനെ എന്ത് ചെയ്യണം, സ്ക്വയറാണ്, ഇതിന് വാല്യൂ കണ്ടുപിടി. എക്സിൻ്റെ വാല്യൂ കാണാനാണ് കേട്ടോ നമ്മൾ പോണത്. എക്സ് പ്ലസ് വൺ ഇങ്ങനെ എടുക്കാം ഈക്വൽ ടു സ്ക്വയർ കളയുമ്പോൾ റൂട്ട് എടുക്കണം 484 ഉണ്ടോ. റൂട്ട് എടുക്കുമ്പോൾ എന്ത് വരും, 22 എന്നാണ് കിട്ടുന്നത്. അത് നിങ്ങൾ ഊഹിച്ച് ഉണ്ടാക്കിയെടുത്തോ ഇത് ഏതിൻ്റെ ഇതിൻ്റെ റൂട്ടേ, അല്ലെങ്കിൽ പിന്നെ റൂട്ട് ചെയ്ത് നോക്കണം നിങ്ങൾ. ഇതിൻ്റെ റൂട്ട് ഇപ്പോൾ 22 ആണ്. പിന്നെ എക്സ് പ്ലസ് വൺ, അപ്പോൾ എന്ത് കിട്ടി, എക്സ് പ്ലസ് വൺ റൂട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ടുതരാം റൂട്ട് കാണുന്നത്. എക്സ് പ്ലസ് വൺ ഈക്വൽ ടു 22 എന്ന് കിട്ടി. ഇനി എക്സ് എങ്ങനെ കണ്ടുപിടിക്കും, ഈക്വൽ ടു 22 മൈനസ് വൺ, ഈ വണ്ണിനെ പ്രത്യേകം കൊണ്ടുപോവാം. അപ്പോൾ എന്തെന്ന് കിട്ടും, 21 എന്ന് കിട്ടും കണ്ടാ. അപ്പോൾ ഓഡ് നമ്പേഴ്സ് ഏതൊക്കെയാണ്, 21 ആൻഡ് 23. ആ അപ്പോൾ ഇനി നമുക്ക് നമ്പേഴ്സ് കണ്ടുപിടിക്കണം. ടു കോൺസിക്യൂട്ടീവ് ഓഡ് നമ്പേഴ്സ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച്. ഏതൊക്കെയാണ്, എക്സ് ഉണ്ട്, നമ്മുടെ എക്സ് പ്ലസ് 2 ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ രണ്ട് ഓഡ് നമ്പേഴ്സ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണ്ട, അതായത് ഇതൊരു നമ്പർ ഇതൊരു നമ്പർ, മനസ്സിലായോ. ഇനി നമ്മൾ ഈ എക്സിൻ്റെ വാല്യൂ 21 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 21 എന്ന് എടുത്തു, എക്സിന് പകരം 21 എഴുതി. ഇനി എക്സ് പ്ലസ് 2 വരെ നമ്മൾ എന്തെന്ന് എഴുതും, 21 പ്ലസ് 2 എന്ത് കിട്ടും, 23 എന്ന് കിട്ടൂലേ. അപ്പോൾ ഓഡ് നമ്പേഴ്സ് ഏതൊക്കെയാണ്, ഓഡ് നമ്പേഴ്സ് ഏതൊക്കെയാണ്, 21 ആൻഡ് 23. ഇങ്ങനെ എഴുതി വെച്ച് കൊടുത്താലേ അവർ മാർക്ക് തരുള്ളൂ കേട്ടോ. കണ്ടോ ഇത്രയും നമ്മൾ എഴുതി വെച്ച് കൊടുക്കണം, എന്നാലാണ് ഇതിൻ്റെ ആൻസർ മാർക്ക് കിട്ടുള്ളൂ. കുറച്ച് പണിയുണ്ട് ഇതിലേ, കംപ്ലീറ്റിംഗ് ദ സ്ക്വയർ മെത്തേഡൊക്കെ ചെയ്യാനുണ്ട് ഇതിൽ കണ്ട. ഈ സംഭവമാണ് ഈ പറയുന്നത് കണ്ട, അതെ ഇത് ഇതാണ്. അതായത് ഈ സ്ക്വയറിനെ സ്ക്വയറാക്കി എടുക്കണം നമ്മൾ, ഈ തന്ന ഇക്വേഷനില്ലേ സ്ക്വയറാക്കി എടുക്കണം. അപ്പോൾ ആ മെത്തേഡ് യൂസ് ചെയ്യണം. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ഇങ്ങനെ തന്നെ പഠിച്ചോ, കാണാപ്പാടൊന്നും പഠിക്കല്ലേ, കാരണം ഇത് ഇതേപോലെ തന്നെ ചോദിക്കും, വേറെ പാറ്റേണും ചോദിക്കാം, അല്ലെങ്കിൽ ഈ പാറ്റേൺ തന്നെ ചോദിക്കാം. അപ്പോൾ ഏത് വന്നാലും നിങ്ങൾ അതിനനുസരിച്ച് തയ്യാറെടുത്തിട്ട് പോവുക കേട്ടോ പരീക്ഷയ്ക്ക്. ഇനി ഞാൻ വേറെ വേറെ വീഡിയോസ് ഇടാം. റൂട്ട് കാണാൻ ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ, ഒരു വീഡിയോ ഇടാം.
റൂട്ട് കാണുന്നത്. ഓക്കെ, താങ്ക് യു.